ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത്രയും കാലം എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊറോണയുടെ കസ്റ്റഡിയിലായിരുന്നു. ഇപ്പോഴും റിലീസ് ആയിട്ടില്ല, പരോളിൽ ഇറങ്ങിയതാണ്. എന്താവും അവസ്ഥ എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഞാനില്ലാതിരുന്ന കഴിഞ്ഞ 10-12 ദിവസം ഇവിടെ എന്നാക്കിയാണ് നടന്നത്. മല്ലുവിൻ്റെ റാപ്പ്, കണ്ടന്റ് കിങ്, റീൽസിലെ പുതിയ പുതിയ അവതാരങ്ങൾ. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മല്ലുവിൻ്റെ റാപ്പിൽ നിന്ന് തുടങ്ങാം. അൺസ്റ്റോപ്പബിൾ എന്നൊരു യാടി ഇതിന്റെ കമന്റ് ബോക്സ് നമുക്കൊന്ന് നോക്കിയാലോ. 10 ദിവസം കഴിഞ്ഞ് വന്ന കാരണം കമന്റ് ബോക്സ് ഓഫാ. അത് കാരണം കമന്റ് നോക്കാൻ പറ്റുന്നില്ല. ആ ഡിസ്ലൈക്കിന്റെ എണ്ണം വെച്ചിട്ട് എനിക്ക് ആൾക്കാർക്ക് അത്ര നല്ല അഭിപ്രായമാണെന്ന് തോന്നുന്നില്ല. ആ അത് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും ആൾക്കാർക്ക് പോസിറ്റീവും നെഗറ്റീവും പറയാനുള്ള അവകാശമുണ്ട്. അവരത് പറയുകയും ചെയ്യും. നമുക്ക് അതിനകത്ത് കയറി ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ പുള്ളിയുടെ ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ടും പുള്ളി വലിയ പ്രൊഫഷണൽ സിംഗർ ഒന്നും അല്ലാത്തതുകൊണ്ടും ആയിരിക്കാം മേ ബി ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടാതിരുന്നത്. അതുകൊണ്ടായിരിക്കും ആ ഡിസ്ലൈക്കിന്റെ ബട്ടണും കുറച്ചൊന്ന് മുകളിലോട്ട് പൊങ്ങിയത്. സപ്പോർട്ട് ചെയ്തതിന് അതുപോലെ തന്നെ തിരിച്ച് കിട്ടുകയും ചെയ്തു. അത് വേറെ കാര്യം. ആ ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിനി പുതിയ എന്ത് വാർത്തയുണ്ടെന്ന് നോക്കാം. സംസ്ഥാനത്ത് സ്കൂളുകൾ നവംബർ 1 തുറക്കും തീയതി വന്നിരിക്കുന്നു. പണ്ടൊക്കെ ജൂൺ 1 സ്കൂൾ തുറക്കുമെന്ന്, ഇപ്പൊ അത് നവംബർ 1. ആ കൊറോണ പിടിച്ചിരിക്കുമ്പോ കേൾക്കാൻ പറ്റിയ വാർത്ത. പിന്നെ ഒരു കാര്യമാണ്, സ്കൂൾ തുറന്നാൽ മാത്രം പോരാ, +1 പരീക്ഷ മറക്കാതെ നടത്തണം കേട്ടോ. പിള്ളേര് പിന്നെ ഒന്നും പഠിച്ചിട്ടില്ലാത്ത കാരണം പേപ്പർ വാല്യുവേഷൻ ഈസി ആയിരിക്കുമല്ലോ. അത് വിചാരിച്ചാ നിങ്ങൾ ഇപ്പോഴേ തിരക്ക് പിടിച്ച് +1 എക്സാം നടത്തുന്നതെന്ന് എനിക്ക് അറിയാം. കണ്ടന്റ് വലിച്ചെറിയുന്നോ? നോട്ടിൽ നിന്ന് യൂട്യൂബേഴ്സ് കണ്ടന്റ് വർക്കിക്കൊണ്ട് പോകുന്നോ? എന്നാ കേസ് ഞാൻ പോയിട്ട് 2 കണ്ടന്റ് വർക്കിക്കൊണ്ട് വരാം. കണ്ടന്റ് ഒക്കെ ഭയങ്കര ക്ഷാമമാണ്. അപ്പൊ ഗൈസ് നമുക്ക് 2 കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. 1 പനയുടെ മുകളിൽ കയറിയിട്ട് കൈ വിടുക, 2 വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന ആൾക്ക് ഇലക്ട്രിക് ഷോക്ക് കൊടുക്കുക. ഈ 2 കണ്ടന്റ് ഞാനിപ്പോ ചെയ്യുന്നില്ല, കാരണം ഇത് 2 ചെയ്തിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ എനിക്ക് പ്രാന്താന്ന് പറയും. എല്ലാവരും അവരവരുടെ ചാനലിലെ കണ്ടന്റ് കിങ് ആണ്. അപ്പൊ എന്റെ ചാനലിലെ കണ്ടന്റ് കിങ് ഞാനാണ്. ഐ ആം ദ കിങ് ഓഫ് ദി കണ്ടന്റ്. അല്ല, ഇങ്ങനെ താളമടിക്കുന്നവരാണല്ലോ സാധാരണ കണ്ടന്റ് കിങ് എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് പറഞ്ഞതാ. അപ്പൊ യൂട്യൂബിൽ ഏകദേശം ഇത്രയും സാധനങ്ങൾ ഈ ഇടയ്ക്ക് നടന്നിട്ടുള്ളതാണ് എന്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തെങ്കിലും പുതിയതായിട്ട് നിങ്ങളുടെ അറിവ് നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി റീൽസിലോട്ട് പോവാം. ഓ, എത്ര കാലമായി ഈ റീൽസ് ഒന്ന് നോക്കിയിട്ട്. റീൽസ് അങ്ങ് വിഷമിച്ച് കാണും. ബാ മോനെ, കൊള്ളാലോ, ലിറിക്സിന് പറ്റിയ എക്സ്പ്രഷൻ ആണല്ലോ ഫേസിൽ ഇട്ട് കൊടുക്കുന്നേ. ഇതിന് എന്തായാലും നിങ്ങൾ ലൈക്ക് കൊടുക്കണം. ലൈക്ക് കൊടുക്കാതിരിക്കരുത്, ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കണം. ലൈക്ക് അടിക്കാൻ വേണ്ടി ഇതും തപ്പി നിങ്ങൾ റീൽസിൽ പോകണ്ട. ഇവിടെ താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അതിൽ ഞെക്കിയാ മതി. കറക്റ്റ് ലൈക്ക് ഇവിടെ വേണുള്ളൂ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ വേറെ എന്നാ ഉണ്ട്? ബിരിയാണി, ചിക്കൻ ബിരിയാണി, എഗ് ബിരിയാണി, വെജ് ബിരിയാണി, കരിമീൻ, നെയ്മീൻ, പൂമീൻ, നെയ്മീൻ, ചാളക്കറി, ഇലക്കറി, ബീഫ്, പൊറോട്ട, ചപ്പാത്തി, മസാല വെച്ച് നെരസ്റ്റ്, വട, പത്തിരി, ഉണ്ടമ്പരി, സവാളയുടെ സുഖ, മേൽപ്പറഞ്ഞ കടികളൊന്നും ഇവിടെ ഇല്ല. പിന്നെ പിന്നെ എന്താ ഇവിടെ ഉള്ളത്? ഇവിടെ ഉള്ളത് എന്താ പിന്നെ? അപ്പൊ ഇത് രണ്ടുമാണോ ഉള്ളത് അല്ലേ? ആ ഓർമ്മ ഇങ്ങോട്ട് എടുക്കൂ. ചിരിക്കാനൊന്നും വയ്യ, കൊറോണ ഒന്ന് മൂഞ്ചി തിരിഞ്ഞിരിക്കുമ്പോളാ ചിരിക്കാൻ. എന്റെ അമ്മ വേറൊന്നും ഇല്ലേ ഇവിടെ? എന്റെ പൊന്നുമോളെ, കൊറോണ പിടിച്ചിട്ട് പോത്തിന്റെ മുകളിൽ ഒരു മനുഷ്യൻ ഇവിടെ കയറി നിന്നിട്ട് ബാമുവിനെ കയറി ഇരി, ബാക്കി സ്ഥലം ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ പുള്ളിയുടെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെയാ ചിരിച്ച് കാണിക്കുന്നത്? പുള്ളി കളിയാക്കിയതാന്ന് വിചാരിക്കത്തില്ലേ? പോത്തിന് തീറ്റയും പുള്ളിക്ക് വെയിറ്റിംഗ് ചാർജും കൊടുത്താ ഞാൻ ഇവിടെ പുള്ളിയെ നിർത്തിയേക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ചിരിച്ച് കാണിച്ച് കളിയാക്കുകയും കൂടെ ചെയ്താലോ? പുള്ളി എന്നെ വിളിച്ചോണ്ട് പോകത്തില്ല ഇവിടുന്ന്. എനിക്കറിയാം നിങ്ങൾക്കൊക്കെ വേണ്ടത് അതാണെന്നുള്ളത്, പക്ഷെ നടക്കത്തില്ല. റീൽസിൽ ഇപ്പൊ വില്ലന്മാരെ തട്ടിട്ട് നടക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായി. എന്തൊരു സൗണ്ട്! അതെവിടുന്ന അപശബ്ദം, അതെവിടുന്ന അത് കേൾക്കുന്നേ? ഇവിടുന്നായിരുന്നു. ഇതെന്നെ സംഭവം എന്നെ ഇത്. അത് നീ എന്റെ ഒന്ന് പോട്, മുതലാളി എന്റെ വായി തുപ്പിട്ട്. കൊറോണയും പിടിച്ച് ഇവിടെ നേരം തുപ്പി നോറ്റിച്ചോണ്ടല്ലോ. എന്നാ പിന്നെ വേണ്ട ഗൈസ്, അവരവിടെ നിന്ന് സൗണ്ട് കേൾപ്പിച്ചോട്ടെ, ആ നല്ലത്. അതുകൊണ്ട് നമുക്ക് അടുത്തത് നോക്കാം. തുമ്മലൊന്നും ഇല്ലായിരുന്നു, നല്ല ചുമയുണ്ടായിരുന്നു. നീ ആര്, ഡോക്ടറാ? ഇപ്പൊ തുമ്മിയോ?
ചായ കുച്ചോ ആ കൂച്ചി കൂച്ചി ചായയും കൂച്ചി ബിസ്ക്കറ്റും കയറ്റിട്ടിരിക്കുക എന്നാ നിനക്ക് വേണമായിരുന്നോ ചായ കുടിച്ചു പാരസെറ്റമോള് കഴിച്ചു പിന്നെ ഒന്നും എഴുതാ മൂന്ന് നേരം കഴിച്ചിട്ടുണ്ട് ഇപ്പൊ ചോറിന് പറഞ്ഞ ഞാൻ അതാ കഴിക്കുന്നത് വാവയ്ക്ക് വാവാണോന്നോ വാവയ്ക്ക് വാവെടുത്ത് എന്നാ പറ്റുന്നെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല നീ അത് വാവയോട് തന്നെ പോയി ചോദിച്ചു നോക്കൂ വാവയ്ക്ക് വാവെടുത്ത് കഴിയുമ്പോ എന്നാ പറ്റുന്നെന്നുള്ളത് ഓ കലിപ്പനും കാന്താരിക്ക് ശേഷം വന്ന അടുത്ത പ്രമുഖ സാധനം കേരളി ഏറോളി അല്ല കേട്ടോ കേരളി കേരളി ഇപ്പൊ തന്നെ ഏറോളി ആയിക്കോളും അത് വേറെ കാര്യം അപ്പൊ ഈ സിനി നമുക്ക് റീൽസിലെ പുതിയൊരു നരനെ പരിചയപ്പെടാം. അപ്പം ഒഴുകുന്ന പുഴയെ ചാടി ഇറങ്ങി ഒഴുകി വരുന്ന തടി പിടിക്കലാണ് മൂപ്പറുടെ പരിപാടി. അപ്പൊ നമുക്ക് തടി പിടിക്കാൻ വേണ്ടി പുഴയിലോട്ട് ചാടുന്നത് നമുക്ക് നോക്കാം. ഗൈസ് അപ്പൊ മൂപ്പര് തടി പിടിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്, ചാടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നോക്കി നിൽക്കുക. തടി വന്നു കഴിഞ്ഞാൽ പുള്ളി അപ്പ എടുത്ത് പാവോ പാവ അവനെ ആരും പറഞ്ഞു പറ്റിച്ചതായിരുന്നു. അതായത് മുനിസിപ്പാലിറ്റിയുടെ കാന ബ്ലോക്കായിട്ട് റോഡിൽ കൂടെ വെള്ളം കയറി ഒഴുകിയതായിരുന്നു. ആശ മഴവെള്ളപ്പാച്ചിയിൽ തടി പിടിക്കാൻ വേണ്ടി ചാടി ഇതാ ചെളിവെള്ളത്തിനകത്ത് ചാടി വേസ്റ്റാണ് പിടിച്ചത്. പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനൊന്നും ആരോടും ചെയ്യല്ലെന്ന് പറയണേ സാറേ. അവൻ്റെ എത്ര വാര്യയിൽ ഇപ്പോൾ ഒഴുകി വെള്ളമായി കാണുമെന്ന് അവനെ തന്നെ നിശ്ചയം കാണത്തില്ല. പോയി ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോക്കകത്ത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം ഇതൊരു ചെറിയ വീഡിയോ ആണെന്നുള്ള കാര്യം. ചെറിയ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാണോ? എൻ്റെ സൗണ്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ചെയ്ത്. കാരണം അതുകാരണം ഞാനൊരു വീഡിയോ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കുറേ ദിവസമായ കാരണം നോട്ടിഫിക്കേഷൻ വരാനും ചാൻസ് കുറവാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നെന്നുള്ള കാര്യം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അഥവാ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണം എന്നേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ വീണ്ടും വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. ബൈ ബൈ.